ഹായ് ഫ്രണ്ട്സ്, യു ആർ വാച്ചിങ് ഡ്രീംമേക്കേഴ്സ് വി മേക്ക് യുവർ ലൈഫ് സിമ്പിൾ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത് അറിയണ്ടേ? അപ്പോൾ ഞാനിന്ന് ലൈഫ് ഹാക്ക് വീഡിയോ ചെയ്യാൻ പോകും. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ ഉപയോഗിച്ചാന്ന് വെച്ചാൽ 2 ബ്ലേഡും അതുപോലെ 4 തീപ്പെട്ടി കൊള്ളിയും വെച്ച് എങ്ങനെ ഒരു വാട്ടർ ഹീറ്റർ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാനായിട്ട് പോകാം. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള വീഡിയോ, ഏകദേശം ഒരു 5-6 മിനിറ്റിൽ എന്തേ കാണത്തുള്ളൂ ഈ വീഡിയോയ്ക്ക്. അത്ര ചെറിയ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് 12 വയസ്സിന് താപ്പോട്ടുള്ളവർ, നിങ്ങളുടെ വലിയ മുതിർന്നവരെല്ലാം അടുത്തുണ്ടെങ്കിൽ മാത്രമേ ചെയ്ത് നോക്കാവൂ. നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് നോക്കരുത്, കാരണം ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കൈ മുറിയാനുള്ള സാധ്യതയുണ്ട്. ബ്ലേഡ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, എവിടെയെങ്കിലും കൊണ്ടാൽ അപ്പോൾ തന്നെ ചോര പൊടിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കാതിരിക്കാൻ ശ്രമിക്കണം. പിന്നെ കുറച്ച് കറണ്ടിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് വലിയൊരാരും കൂടെ ഉള്ളപ്പോൾ ചെയ്ത് നോക്കണമെന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകും. അതിന് മുന്നേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതായത് കമൻറ്റൂടെ ചെയ്തേക്കണം. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കണം. അതുപോലെ ഡ്രീം വ്ളോഗ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ ഒരു കാര്യം, നമ്മൾ 4 ദിവസം വീഡിയോ ഇടാൻ ലേറ്റ് ആയി. അതിന് കാരണം നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് കുറച്ച് പണി നടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റേ സിമെൻറ്റ് മെഷീൻ്റെയൊക്കെ ഭയങ്കര സൗണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്. അത് ഭയങ്കര സൗണ്ടാണ്, നമുക്കൊരു രക്ഷയില്ല. ഡബ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇൻട്രോ ഒന്നും ഡബ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ. അതുകൊണ്ട് തന്നെ ഭയങ്കര സൗണ്ട്, അതുകൊണ്ടത് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡ്രീം വ്ളോഗ്സിൽ പറഞ്ഞേക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ബെസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുന്നത് ആരെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ബെസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുന്നത് ക്യൂടോക്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ. അപ്പോൾ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ബ്രോ ഇത്രയും സ്പീഡിൽ സംസാരിച്ചുള്ള രഹസ്യം എന്താ, നല്ല കേൾക്കാൻ നല്ല രസമുണ്ടെന്നാണ് ആ ഒരു കമൻറ്റ് വന്നേക്കുന്നത്. സാധാരണ എല്ലാവരും പറയുന്നത് അത് ഭയങ്കര സ്പീഡ് പറഞ്ഞതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ഒരാൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സാധാരണ വീട്ടിലും കൂട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന ഒരു സ്പീഡില്ല. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് അടിച്ചു വിട്ടോ അല്ലെങ്കിൽ സ്പീഡ് കൂട്ടിയിട്ടോ കാണേണ്ട ആവശ്യമില്ല. ഞാൻ സ്പീഡ് പറഞ്ഞു പോകുന്നുണ്ട്, ഞാൻ ജസ്റ്റ് അമ്മാസിക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആയിപ്പോകുന്നതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സിൽ അങ്ങനെ വിചാരിച്ച് ചെയ്യുന്നതല്ല. അപ്പോൾ അതൊക്കെ പറയണമെന്ന് തന്നെ എൻ്റെ മനസ്സിൽ. പക്ഷേ ഞാൻ പറയുമ്പം അത് സ്പീഡായി പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും നമ്മുടെ എക്സ്പെരിമെൻറ്റ് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ള 2 ബ്ലേഡ് വേണം. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന 2 ബ്ലേഡ് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന തീപ്പെട്ടിക്കൊള്ളി, സാധാ തീപ്പെട്ടിക്കൊള്ളി നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ഞാൻ 2 ബ്ലേഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ 4 തീപ്പെട്ടിക്കൊള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ 4 തീപ്പെട്ടിക്കൊള്ളിയുടെ മണ്ടയിലത്തെ കെമിക്കൽ കളയണം കേട്ടോ. നമുക്ക് പിന്നെ കളയാം. ഇപ്പോൾ നമുക്ക് അത് കയ്യിലിരിക്കട്ടെ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അതിനായിട്ട് 2 വയർ വേണം. അതായത് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വയർ, അതിൻ്റെ സൈഡിൽ പ്ലഗും വേണേ. അപ്പം നമ്മൾ ആ വയർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, വയറിൻ്റെ ഇത് ഞാൻ ഇൻസുലേഷൻ കളഞ്ഞിട്ടുണ്ട്. നിങ്ങളതേപോലെ ഇൻസുലേഷൻ കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഇൻസുലേഷൻ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ ഒരു ബ്ലേഡ് എടുക്കണം. എന്നിട്ട് ആ ഒരു ബ്ലേഡിൻ്റെ ഒന്നാമത്തെ ബ്ലേഡിൻ്റെ ഒരു എൻഡ് നമ്മൾ ഈ വയറുമായിട്ട് ജോയിൻറ്റ് ചെയ്യണം. ആ എൻഡ് വേണം നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട്. നല്ലോണം മുറുക്കി ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ആ ഒരു ബ്ലേഡും മറ്റേ രണ്ടാമത്തെ വയറി നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ തന്നെ ആദ്യത്തെ വയർ ചെയ്ത പോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റെപ്പ് അവസാനിക്കുക. അടുത്തതായിട്ട് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ വയർ ചുറ്റുമ്പോൾ ശ്രദ്ധിക്കണം, സ്വിച്ച് ഓഫ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യാവൂ. അപ്പോൾ നമുക്ക് എന്തായാലും രണ്ടാമത്തെ സ്റ്റെപ്പ് നോക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പിന് നമുക്ക് ആവശ്യമുള്ളത്, നമ്മൾ കെമിക്കലൊക്കെ കളഞ്ഞ് നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗം നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒരു തീപ്പെട്ടിക്കൊള്ളി എടുക്കണം. ആ 4 എണ്ണത്തിൽ ഒരെണ്ണം എടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ബ്ലേഡിൻ്റെ സൈഡിലെ ഒരു വശം അത് മുറിക്കല്ലേ, നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി മുറിയാതെ പകുതി വരെ നമ്മൾ ഇറക്കി ജോയിൻ ചെയ്ത് വെക്കണം. തീപ്പെട്ടിക്കൊള്ളി 2ആയിട്ട് മുറിയരുത്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ തീപ്പെട്ടിക്കൊള്ളി എടുത്തിട്ട് നമ്മൾ കണക്ട് ചെയ്ത ബ്ലേഡിൻ്റെ തൊട്ടിപ്പുറത്തെ വശം, അതായത് കാണാൻ പറ്റുമല്ലോ, ഓപ്പോസിറ്റ് ആയിട്ടുള്ളതല്ല, അതിൻ്റെ ആ ഒരു സൈഡിലെ തന്നെ രണ്ടാമത്തെ വശത്ത് ഇങ്ങനെ കടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഇച്ചിരി മുറുക്കി വെച്ച് കൊടുക്കണം. പക്ഷേ നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി മുറിഞ്ഞു പോകാതെ നോക്കണം. ഇതേപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ബ്ലേഡും ആദ്യത്തെ ബ്ലേഡിൻ്റെ തൊട്ട് പുറയിലായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകൾ വശം നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അടുത്തായിട്ട് നമുക്ക് ആ ഒരു വശത്തൂടെ നമ്മുടെ ബ്ലേഡിൻ്റെ ആ ഒരു വശത്തൂടെ തീപ്പെട്ടിക്കൊള്ളി ഘടിപ്പിച്ച് കൊടുക്കാവേ. ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ആ ഒരു തീപ്പെട്ടിക്കൊള്ളി ഒരു വശത്ത് ഇപ്പം ഘടിപ്പിച്ചിട്ടുള്ളൂ. അടുത്തായിട്ട് നമുക്കിതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഘടിപ്പിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും അതുകൂടെ ചെയ്തെടുക്കാം. ഞാനിപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ഒരിക്കലും മറക്കരുത്, തീപ്പെട്ടിക്കൊള്ളി മുറിയരുത്. മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപകാരമില്ല, വേറെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളത് മാക്സിമം ആദ്യം ശ്രദ്ധിക്കണം. സൂക്ഷിച്ചത് 2ആയിട്ട് മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. മുറിഞ്ഞു പോയാൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഊരേണ്ടി വരും, അതിൻ്റെ ലൂസാവും ബാക്കിയുള്ള കമ്പല്ല. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യണം. ഇതെല്ലാം ചെയ്യുമ്പോഴും സ്വിച്ച് ഓഫ് ആയിരിക്കണം ഫ്രണ്ട്സ്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഷോക്ക് അടിക്കും. നമ്മൾ ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് അത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പരിപാടി ഇത്രേ ഉള്ളൂ. അതായത്
ഈ ഒരു മെഷീൻ ഉണ്ടാക്കുന്ന പരിപാടി ഇത്രയേ ഉള്ളൂ. അടുത്തായിട്ട് നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്തിൽ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ജസ്റ്റ് വെള്ളത്തിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ചൂടായൊന്ന് കാണിക്കാനായിട്ട് ഞാൻ ഇലയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങളെ കാണിച്ചു തരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഒരു 12 വയസ്സിന് താപ്പെട്ടുള്ളവർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മുതിർന്നവരായാലും കൂടെ വേണം. അല്ലെങ്കിൽ ഷോക്ക് അടിക്കാനും കൈ മുറിയാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട സമയമാണ്. ഞാൻ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. സ്വിച്ച് ഇപ്പോഴും ഓഫ് ആട്ടോ. അടുത്തായിട്ട് നമുക്കിത് എന്തായാലും വെള്ളത്തിലോട്ട് മുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വെള്ളത്തിൽ ഒരിക്കലും കൈ ഇടരുത്. വെള്ളത്തിലും ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എന്തായാലും ഞാൻ അത് വെള്ളത്തിലോട്ട് മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സ്വിച്ചും കൂടെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമ്പോൾ ചെറുതായിട്ട് കുമിളയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ടൈം ലാപ്സിലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബോറടിക്കത്തില്ല. ഇത് ചെറിയ കുമിള വരുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടായി വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വയറിന് കുറച്ച് പവർ കുറവായതുകൊണ്ട് നല്ല വയറൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഹീറ്റാവും. ഇത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, നീരാവിയൊക്കെ മണ്ടയിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്, നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. പുകയൊക്കെ ചെറുതായിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ചൂടായെന്നതിന് പ്രൂഫ് വേണം. നമുക്ക് എന്ത് കാര്യമായാലും പ്രൂഫ് വേണ്ട. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ഒരു ഇലയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം അത് ചൂടായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഞാൻ ആ മെഷീൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല ചൂടായിട്ടുണ്ട്. കയ്യിലൊക്കെ കൈ വെച്ച് കൊടുത്താൽ, വെളിയിൽ വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ചൂടറിയാനായിട്ട് പറ്റും. ഞാൻ ഒരു ഇല എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഇല ഇട്ട് നോക്കാം. ഇല വാടും, ചൂടടിക്കുമ്പോൾ ഇല വാടും, നമുക്ക് മനസ്സിലാവും. ഇത് ഇല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് മുക്കി കൊടുക്കാം. അല്ലെങ്കിൽ അത് മണ്ടേ പൊങ്ങി കിടക്കത്തേ ഉള്ളൂ. ഒരു കമ്പനാണ് ഉപയോഗിച്ച് നമുക്കിത് ചെറുതായിട്ട് മുക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉറപ്പായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഇല വാടിയേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ് ഫ്രണ്ട്സ്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും അത് ഹീറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മാക്സിമം ഇത് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ ഞാൻ പറയത്തുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം അങ്ങനെ തിളപ്പിക്കുക. അല്ലാതെ വലിയ പാത്രമൊക്കെ ആയി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും, മണിക്കൂറുകളെടുക്കും അത് തിളയ്ക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിട്ട് ഈ മെഷീൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ അടിപൊളി ലൈഫ് ആക്കാം. മാക്സിമം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കണം. ഉറപ്പായിട്ട് ഉപകാരപ്പെടും. ഇതൊരു ഫേക്കും അല്ല, ഒറിജിനലാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ഇല ഇപ്പം അത്യാവശ്യം വാടിയിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് വെളിയിലെടുക്കണം. വെളിയിലെടുത്തിട്ട് നമുക്കതിൻ്റെ അവസ്ഥ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ രണ്ടിലയും നിങ്ങൾക്ക് കാണാൻ പറ്റും, കളറൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. മാത്രമല്ല വെള്ളത്തിന് ഇപ്പോഴും നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും നമ്മുടെ ഇല ഒന്ന് പുറത്തെടുത്ത് നോക്കാവേ. അടിപൊളി ഒരു ഡിസൈനൊക്കെ നമുക്ക് കിട്ടും. ഞാൻ ഇല വെളിയിലെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റും അടിപൊളി ഒരു പച്ച ഇലയായിരുന്നു അത്. നമ്മളിപ്പോൾ വെള്ളത്തിൽ ഇട്ടെടുത്തപ്പോൾ അതിൻ്റെ കളർ മൊത്തത്തിൽ മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ഔട്ട്ഡോറിൽ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ ലൈഫൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് 2 ബ്ലേഡ് ഉണ്ടെങ്കിലും അതുപോലെ 4 തീപ്പെട്ടിക്കുള്ളി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം കറണ്ടിലൊക്കെയുള്ള പരിപാടി, അതുകൊണ്ട് സൂക്ഷിച്ചാണ്, അല്ലെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയുള്ളായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റോടെ ചെയ്തേക്കണം. അതുപോലെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്കടെ എനേബിൾ ചെയ്യണം. അതുപോലെ ഡ്രീം ബ്ലോഗ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും ചെക്ക് ചെയ്തേക്കണം. അതുപോലെ ഞങ്ങൾക്ക് സന്തോഷമുള്ള വാർത്തയുണ്ട്, ഞങ്ങൾക്ക് സന്തോഷം. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഒരു പരിപാടിയും കൂടെ. അപ്പം സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ 2-3 വീഡിയോയുടെ കഴിയുമ്പോൾ നമുക്ക് ഈ ചാനൽ മോണിറ്റൈസേഷൻ എനേബിൾ ആവും. അതായത് നമുക്ക് ഏർണിങ്സ് കിട്ടി തുടങ്ങും. അപ്പോൾ ഏർണിങ്സിൻ്റെ കാര്യമൊന്നും എത്രയെന്ന് പറയാൻ നമുക്കിപ്പോൾ പറ്റത്തില്ല. അപ്പോൾ അതെന്തായാലും യൂട്യൂബ് അങ്ങനെ തന്നെ ഉണ്ട്, അവരുടെ ഒരു ഗൈഡ് ലൈനിലുണ്ട് അങ്ങനെ പറഞ്ഞുവിടാന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഇൻകം തന്നെ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലെവൽ വീഡിയോ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണോ. അതുവരെ അഖിൽ രാജ് സൈനിങ് ഓഫ്.